ഹലോ അസ്സലാമു അലൈക്കും ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ജസ്റ്റ് പുറത്ത് പോണ ഒരു വ്ളോഗാണ് ചെയ്യണത്. നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ, പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നൂറിലേക്കും പിന്നെ തിരൂർ കടലും കാണാനാണ് വിചാരിച്ചിരിക്കണേ. അപ്പോൾ അതായിരിക്കും ഇന്നത്തെ നമ്മളുടെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും ഫുൾ കാണുക. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റും. നമ്മളിവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വലിയ കുളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറേ മീനുകളൊക്കെ ആയിട്ട് നല്ലൊരു രസമുള്ളൊരു കുളമാണ്. അപ്പോൾ ഈ ഒരു പ്ലേസ് നല്ല അടിപൊളി പ്ലേസ് ആട്ടോ. നല്ലൊരു ആംബിയൻസ് ആയിട്ടുള്ള ഫുൾ നാച്ചുറായിട്ടുള്ള ഒരു പ്ലേസാണ്.
ഇവിടുന്ന് തിരിച്ച് പോരാണ് കേട്ടോ. അപ്പോൾ നൂറിലേക്ക് എന്ന് പറയുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. തിരൂർ തന്നെയാണുള്ളത്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നമ്മൾ കടലും കൂടെ കാണാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ കടൽ. അപ്പോൾ നമ്മൾ നൂറിലേക്ക് നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്തായാലും വന്നതല്ലേ, അടുത്ത് തന്നെ ആണല്ലോ വിചാരിച്ചിട്ട് നമ്മൾ കടലും കൂടെ കണ്ടിട്ടാട്ടോ വന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ചു വരുമ്പോൾ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് മര്യാദക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും. ബൈ.